പെട്രോള് വില കൂടുന്നത് ഒരു ശീലമായി മാറിയോ? അതാണ് അതാണ് അങ്ങനെ ശീലമായി മാറിയാലും നമുക്കിപ്പം അവിടെ പൈസ അടയാം, നമുക്ക് പൈസ കൊടുത്ത് അടയ്ക്കാതെ നമുക്ക് എന്തെങ്കിലും വണ്ടി വിടാൻ പറ്റില്ല. ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരിടയ്ക്ക് കുറച്ച് അവകാശം ഉണ്ടായിരുന്നു, കുറച്ച് നാളായിട്ട് കൂടുന്നില്ലായിരുന്നു, ഇന്നിപ്പോ ഇന്ന് മുതൽ 2 രൂപ കൂടിയാണ്. ഈ പെട്രോളിന് മാത്രമല്ലേ വില കൂടുന്നുള്ളു, ഈ ചാരായത്തിന് വില കൂടണ ഒരു കണക്കുകളില്ല, ഒരു പറഞ്ഞില്ല, ഒരു സംസാരവും ഇല്ല. അപ്പൊ അതിലാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ചാർജ് ഇപ്പൊ കയറുന്നത്. ഈ പെട്രോളിന് 2 രൂപ കയറണം, അതിൽ 10 രൂപ കയറുന്നുണ്ട്. ഇവിടെ രണ്ട് തരത്തിലുള്ള പ്രതികരണമാണ് ഈ ചേട്ടൻ നൽകിയത്. ഒന്ന് പെട്രോളിന്റെ വിലയുടെ മാത്രമല്ല മദ്യത്തിന്റെ വില കൂടിയതിലുള്ള രോഷവും കൂടി പ്രകടിപ്പിക്കുന്നുണ്ട്. പെട്രോൾ വില കൂടിയത് ഇന്ന് മുതൽ പുതിയ വിലയാണ്, വലിയ ബാധ്യതയാണത്, വലിയ ബാധ്യതയാണെന്ന് നമുക്ക് എല്ലാവർക്കും വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പം സർക്കാർ നടപ്പാക്കുന്നത് നമ്മൾ അംഗീകരിച്ചു പറ്റുള്ളൂ. കുറച്ച് ദിവസമായിട്ട് കൂടുന്നില്ല, കൂടിയിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഏപ്രിൽ 1 പലതരം നികുതി ഭാരങ്ങളാണ്, അതിനൊപ്പം ഈ പെട്രോൾ നിത്യോപയോഗ സാധനങ്ങളാണ് പെട്രോൾ, അത് എങ്ങനെ നമ്മുടെ ഒരു ചെലവിനെ വർദ്ധിപ്പിക്കും, ജീവിത ചെലവ് വർദ്ധിപ്പിക്കും, അത് മാത്രമല്ല നികുതി ഭാരം നമുക്ക് കൂടുന്നുണ്ട്. വലിയ ബാധ്യതയായിട്ട് ഒന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ പറയുന്നത്. സംസ്ഥാന സർക്കാർ ഇതിന് പറഞ്ഞ ന്യായീകരണം ഈ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്ക് വേണ്ടി പണം കണ്ടെത്തുന്നതിന് വേണ്ടി എന്നുള്ളതാണ്. ജനം അത് എത്രത്തോളം സ്വീകരിക്കുന്നുണ്ട്? ഇല്ല, അത് സർക്കാരിൻ്റെ ഒരു സൈഡിൽ ദൂരത്ത് ഒരുപാട് കൂടുന്നുണ്ട്. നമുക്ക് അവരെ അത് നിയന്ത്രിച്ചാൽ മതിയാവും ഈ സാമ്പത്തിക സുരക്ഷാ ഭദ്രത ഉണ്ടാവാൻ വേണ്ടി, പക്ഷെ അത് ചെയ്യുന്നില്ല, ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആര്യ, ഇന്ന് രാവിലെ നമ്മൾ കേട്ട 2 പ്രതികരണം, ഇത് 2-ാമത്തെ പ്രതികരണമാണ് ഇങ്ങനെയുള്ളത്. അതായത് പെട്രോളിന് വില കൂട്ടുമ്പോൾ, ഇതിന് ഡീസലിൻ്റെ വില കൂട്ടുമ്പോൾ നമ്മൾ സാധാരണക്കാരെ അത് കാര്യമായി ബാധിക്കുന്നു. അപ്പോൾ സാമൂഹ്യ സുരക്ഷാ സീഡിന് വേണ്ടി ഫണ്ട് കണ്ടെത്തുമ്പോൾ അതിന് ഇത്തരം സർക്കാർ ചെയ്യേണ്ടത് ദൂർത്തുകൾ ഒഴിവാക്കുക എന്നതാണ്. ആ ഒരു പൊതുമനോഭാവം ജനങ്ങൾക്കിടയിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനം. ഒപ്പം തന്നെ ഈ ജനങ്ങളെ നിത്യോ ഈ പെട്രോളിന് മാത്രമല്ല മറ്റ് ഉൽപ്പന്നങ്ങൾക്കും നികുതി കൂടിയതിലുള്ള ഒരു രോഷപ്രകടനവും നമുക്ക് പെട്രോൾ പമ്പിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും എല്ലാം സമൂഹത്തിൻ്റെ സുരക്ഷയുടെ പേരിലാണെന്നത് മാർത്ത് നമുക്ക് ആശ്വസിക്കാം.